Hello guys and welcome back to Vescapix. In this video, we will discuss Hyundai Tucson. This is a 4th-gen Tucson on the international level. In India, we will have the 4th-generation Tucson. Now, we will have the 3rd-gen facelift version. 4th-gen Tucson actually had the testing in the Bagamata, Hyundai plans in the production plans in the sport. Now, we will have the design of the global spec international Tucson. We will have the overall design and guiding. Even in the alloys in a design, Langil Polum, Molaradicum similarities of Piniki Ganan Sadikunda. Adabula overall body proportions, some side profile by Noka Angulum, isn't a war VMs, Adabula window lining, guiding a land and a normal or global spec Tucson, the 4th-gen Tucson, the Kana Volokataniana, Idilim Kotrikina. In a global spec Tucson, the Varimum, it actually Randai Tirivadilana, our Ivahanathan preview Garingalam Kotrin, the Randai Tirivatunilana, isn't a main reviews in Garingalam Mandarina, other than Randai Tirivatun in a starting time lap. Adabari Sherikim Hyundai. India like Kundurundu and then a petty carimatla confirmations on the Tana Telerno. Ipurum official confirmations on the Illa Pakshanal Polum, Uru global spec Bahanim, India Kunda Testia, then camouflage the Testia and Varimu Turchaim, Mikuarum, India Longe and the Narikim, Adamarada production plan in Adatu Udiambo, Penamkadesh or Pikim. Ivahanim, India like Kunduranim, Hyundai plan under the Iperta Hyundai lineup in Okanagil, Tucson the Nyan, our datum expensive at least SUV in the parameter. Actually, expensive at least SUV in the Matra, expensive at least Hyundai Vahan and Namlip. Indian market in Okanagil, other Tucson than Arikim. Pakshanal Polum, Ivanathan and a car, imatla sales on the Levicarla, Egadesham, number per month the average Kanako Kanagil, Nuru to Nutamba and Adatana guitar, Chalamasangal and Ural Tarim Poetunda, Adunda than a Athra best performance on Ivanathan and Jojanel, sales in the Gartha, average in Tari and below average on Ivanathan sales. Adunda than Itrangalam Sherikur confusion on Dirno, Hyundai Vahanim Indiriki Kundu and the Prathej and the Ningling Kari Mundo and the Pakshipan Thaim are confusion Cherda to the market. Recover the Kondor, either Kondor and Angeltane, with a high volume seller on the Bear Kondor and Irik Lava Rotation. Other Masa Masa Ier and Padanari units which Tucson Yanga Vicum and Orbator and Irik Lava Kondor and Deshikina. With a normal CKD unit to Baham and the Rethil Irikam Kondor and Deshikina Chalpa. CKD in the Varim, actually upon the delivery Varina, 3rd-gen Tucson and a facelift model CKD, other completely knocked down formula on our Indeliki Kondorina. Is CKD in the Varina and Artham basically Ivahanathan a parts and caringlam, other than overall body parts and caringlam. Namada Portan, Ingot import the Verithita. Even a localized at other Lamada Kutio Jupiter, we complete to Vahanamaki, sail in the Nana. Ada Ivahanam actually India very locally produced in the Palavahangal Polella. Ipanam example at Creta Carnegie, Creta India very locally manufactured in Nana. Creta Matralla, either Hyundai Vahan and the Mulatalim, almost Telavahangal and the India than a locally manufactured in Nana. Shivahanam or CKD, then a coach of Parcel and Portan the Gondona. India is locally built. That's why we have to compare the value of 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 the price actually start 22.7 lakhs. That is petrol 2-wheel-drive model. This is diesel 4-wheel-drive top-end model. That is the price of the price 27.5 lakh rupees. That is the price of the price. That is the price of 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 the price. This is a direct competition in the parameter. Jeep Compassum Citroën C5 Actros okayana alladippo nammala mattulla vaahanangal ippo ee segmentile thanne varum ennu nammal vishwasikkuna Tata Harrier allengil Mahindra XUV 700 5 seater allengil MG Hector ee vaahanangalayittonnu alle ee vaahanam compete cheyyunnu pakshe ennal polum overall size inde karyathilekku varumbum ee vaahanangalumayittu valare adhigam similarity ee rendu segmentile varuna vaahanangalkku undu adhaayathu ippo Compass Citroën C5 Actros Tucson segment edukkaanengil adile sherikkum varuna vaahanangalude size okke comparatively ippo Harrier lokke chalappo koravaana actually Compass the size is higher than Corona. Pakshanalim, other than Harrier and Velakodalana, other than a segment is the Latondana, Compass, Citroën C5 Aircross, Tucson segment Lana Vahanavirina. E segment in the Anusherikim, Midsize SUV segment in the Vedicanda, Paksha Sadarna Alkari, Creta, Seltos, our segment in a Midsize SUV Saturna Pakanakalakana, Paksha Midsize SUV Sella, basically other compact SUVs in Yana. Other than a Vandangal above form inter category where the compact SUVs in the Vedica. In the item, Tucson like a Thirichurimum, Ivahanam actually in the Lipan Nilevilla, is in a 3rd-gen facelift model available in the Rand engine options Lana.
ഒന്ന് 2 ലിറ്റർ പെട്രോൾ ആണ്, ഒന്ന് 2 ലിറ്റർ ഡീസൽ ആണ്. ഇതിന്റെ കൂടെ തന്നെ ഇന്റർനാഷണൽ സ്പെക് മോഡൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൊരു 1.6 ലിറ്റർ ടെർബോ ജി ഡി എ പെട്രോൾ എഞ്ചിൻ കൂടി അവൈലബിൾ ആണ്. പക്ഷേ 1.6 ലിറ്റർ ടി ജി ഡി എ പെട്രോൾ എഞ്ചിൻ ഇപ്പം നിലവിൽ ഹ്യുണ്ടായിക്ക് ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല അവർ ഈ പുതിയ ടൂസോൺ കൊണ്ടുവരികയാണെങ്കിലും അതിൽ ഈ പെട്രോൾ എഞ്ചിൻ, അതായത് ടെർബോ പെട്രോൾ എഞ്ചിൻ കൊടുക്കുമായിരിക്കും. ആക്ച്വലി 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വരുന്നത് നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ ആണ്. 156 PS പവറും 192 Nm ടോർക്കും മാത്രമേ ജനറേറ്റ് ചെയ്യുന്നുള്ളൂ. ടോർക്ക് കുറവാണ്, അത് നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെയാണ്. ഈ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് ഹ്യുണ്ടായി ആക്ച്വലി അവരുടെ 7-സീറ്റർ ക്രെറ്റയായ എൽക്കസാർ ഇറക്കിയപ്പോൾ അതിലും കൊടുത്തത്. ഇനി 4th gen ഹ്യുണ്ടായി ട്യൂസോണിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഗ്ലോബൽ സ്പെക് മോഡലിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ 10.25 inches ടച്ച് സ്ക്രീൻ ഫോട്ടോ സിസ്റ്റം ഉണ്ട്, ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അതായത് 10 inches ഡിജിറ്റൽ കോക്ക്പിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ വയർലെസ് ചാർജർ ഉണ്ട്, ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ഉണ്ട്, അതായത് കോമ്പസിലൊക്കെ വരുന്ന പോലെ നമുക്ക് ബൂട്ട് വേണമെങ്കിൽ, ബൂട്ട് ഡോർ വേണമെങ്കിൽ ഇലക്ട്രിക് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ ഈ വാഹനത്തിൽ കണക്റ്റഡ് കാർട്ടൊക്കെ ഉണ്ട്, LED ഹെഡ്ലാമ്പ്സ് ഉണ്ട്, LED ടെയിൽ ലാമ്പ്സ് ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വാഹനത്തിലും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യൻസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനറോമിക് സൺറൂഫും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ബേസിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ സ്പെക് മാർക്കറ്റിൽ ഇതിന്റെ തന്നെ സെയിം പ്ലാറ്റ്ഫോമിൽ ബേസ് ചെയ്തിരിക്കുന്ന മറ്റൊരു വാഹനമാണ് കിയയുടെ സ്പോർട്ടേജ്. പക്ഷേ സ്പോർട്ടേജ് എന്തായാലും ഇതുവരെ ഇന്ത്യയിൽ അവർ ഇറക്കിയിട്ടില്ല. ഇനി എനിക്ക് തോന്നുന്നില്ല സ്പോർട്ടേജ് അവർ ഇന്ത്യയിൽ ഇറക്കുമായിരിക്കുന്നത്. കാരണം കിയ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൊരു പുതിയ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വോളിയം മാനുഫാക്ചർ ആയിട്ട് അവർ ഇങ്ങനത്തെ കുറച്ച് എക്സ്പെരിമെന്റൽ ലോഞ്ചസിന് പോവുള്ളൂ. ഇപ്പോൾ ഹ്യുണ്ടായെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ടൂസോണിന് സെയിൽസ് കുറവാണെന്ന്. പക്ഷെ എന്നാലും അവർ ഒരു വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ എന്തെങ്കിലും റീസൺ കാണും. ബ്രാൻഡ് ബിൽഡിങ്ങിന്റെ പേരിലായിരിക്കും ഒരു പക്ഷെ അവർ ഈ ഒരു വാഹനം കൊണ്ടുവരുന്നത്. ക്രെറ്റ യൂസേഴ്സിന് ഇനി എങ്ങാനും ഒരു മുകളിലുള്ള വാഹനത്തേക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഈ ഒരു വാഹനം ചൂസ് ചെയ്യാമെന്ന പേരിലായിരിക്കും ഒരു പക്ഷേ ഹ്യുണ്ടായി ഒരു വാഹനം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ കിയയുടെ കാര്യം ആക്ച്വലി അങ്ങനെയല്ല. കിയയ്ക്ക് ഇപ്പോൾ ഇന്ത്യയിലാകെ നിലവിൽ 3 മോഡൽസ് മാത്രമേ ഉള്ളൂ, കാർണിവൽ, സെൽട്ടോസ് ആൻഡ് സോണറ്റ്. 2022 ഫസ്റ്റ് ഹാഫിൽ തന്നെ അവർ പുതിയൊരു വാഹനം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും എന്തായാലും ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. അത് ഏത് വാഹനമാണെന്നറിയില്ല, അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഗ്ലോബൽ സ്പെക് ടൂസോൺ ആക്ച്വലി അതുപോലെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ വാഹനത്തിൽ ഒരുപാട് സേഫ്റ്റി ടെക്കൊക്കെ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ റീസെൻ്റ് നമ്മുടെ മഹീന്ദ്ര XUV 7W അതുപോലെ MG ആസ്റ്റിലൊക്കെ വന്ന അഡാസ് സിസ്റ്റം, അതായത് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ലെയിൻ കീപ്പ് അസിസ്റ്റും, ലെയിൻ ഡിപ്പാച്ചർ വാർണിങ്ങും, ഓട്ടോ എമർജൻസി ബ്രേക്കിങ്ങും, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ. അത് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന്. കാരണം XUV 7W ആസ്ട്രോ ഒക്കെ ഇറങ്ങിയപ്പം കൂടുതൽ പേരും ഈ അഡാസിനെ പറ്റി കൂടുതലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് വരികയാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ സെഗ്മെൻറ്റിലെ ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചർ ആയിരിക്കും. കാരണം കോമ്പസിലോ അല്ലെങ്കിൽ സിട്രോൺ C5 വെർട്രോസിലോ ഈ ഒരു ഫീച്ചർ വരുന്നില്ല. ഇനി ഇതിൻ്റെ ലുക്സ് നോക്കുകയാണെങ്കിൽ തന്നെ ആക്ച്വലി ലുക്സ് വളരെയധികം സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമല്ല. എനിക്കിപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ഹ്യുണ്ടായി വാഹനങ്ങൾ ഡിസൈൻ അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ മാത്രമുള്ള ഒരു മോഡലൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല നമ്മുടെ ഇന്ത്യയിൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്ത് പറഞ്ഞോളൂ. 3rd gen ടൂസോൺ ഫേസ്ലിഫ്റ്റിനെ വെച്ച് നോക്കുമ്പം അതൊരു ക്ലാസി ആൻഡ് എലഗൻ ഡിസൈൻ ആയിരുന്നു എന്ന് പറയാം. ഇത് പക്ഷേ കുറേ കൂടി ഒരു ക്വർക്കി സ്റ്റൈലിംഗ് ആയി പോയി എന്ന് പറയേണ്ടി വരും. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എന്നാലും ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. ഈ വാഹനത്തിൻ്റെ ലോഞ്ച് ഡേറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന 2022 3rd quarter അല്ലെങ്കിൽ 4th quarter, അതായത് ബേസിക്കലി 2022 സെക്കൻഡ് ഹാഫ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വരികയാണെങ്കിൽ തന്നെ ഇതിൻ്റെ വിലയും ഇപ്പം നിലവിലുള്ള മോഡലിനേക്കാൾ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയോളം കൂടാനും സാധ്യതയുണ്ട്. അതായത് ഒരു എസ്റ്റിമേറ്റഡ് പ്രൈസ് എന്ന രീതിയിൽ 24 to 29 lakhs വരെ എടുത്ത് പോകാം. എനിവേ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.